കോളേജിൽ നിന്ന് പടിയിറങ്ങി നീണ്ട 15 വർഷത്തെ യാത്രക്കിടയിൽ പിന്നിലേക്കൊന്ന് കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കുറേ നല്ല നിമിഷങ്ങൾ ഓർമ്മകളായി മാറുന്നു. ആ ഓർമ്മകളിലേക്കൊരു യാത്ര. ജീവിതത്തിൽ ആദ്യമായി ഞാൻ കരഞ്ഞപ്പോൾ എനിക്ക് നഷ്ടമായത് മാതൃത്വത്തിൻ്റെ കവചങ്ങളും കാത്തിരുന്ന കണ്ണുകളുമായിരുന്നു. പല്ലുകൾ മുളച്ചപ്പോൾ എനിക്ക് നഷ്ടമായത് എൻ്റെ ആ നിഷ്കളങ്കമായ പുഞ്ചിരിയായിരുന്നു. പാഠങ്ങൾ വിഴുപ്പായേറ്റിയപ്പോൾ എനിക്ക് നഷ്ടമായത് ശൈശവത്തിൻ്റെ മാധുര്യമായിരുന്നു. സൗഹൃദത്തിൻ്റെ മറയിൽ കല്ലു പെൻസിൽ കട്ടെടുത്തപ്പോൾ എനിക്ക് നഷ്ടമായത് കളവറിയാത്ത എൻ്റെ ബാല്യമായിരുന്നു. കൗമാരത്തിലേക്ക് ഞാൻ വളർന്നപ്പോൾ എനിക്ക് നഷ്ടമായത് ശുദ്ധമാം നല്ല സൗഹൃദങ്ങളായിരുന്നു. സ്നേഹിക്കാൻ പഠിച്ചപ്പോൾ എനിക്ക് നഷ്ടമായത് സ്നേഹം തന്നെയായിരുന്നു. ഒടുവിൽ ആ പതന സ്വരത്തിന് കാതോർത്ത് കിടന്നപ്പോൾ എനിക്ക് നഷ്ടമായത് എന്നെ തന്നെയായിരുന്നു. നീണ്ട 15 വർഷങ്ങൾക്ക് ശേഷം പഴയ പുസ്തകത്താളുകളിൽ എപ്പോഴോ മനസ്സിൽ സ്പർശിച്ച ആരുടെയൊക്കെയോ വാക്കുകൾ എഴുതി വെച്ച ഈ പേജ് കയ്യിൽ കിട്ടുമ്പോൾ അറിയാതെ മനസ്സ് നോവുന്നു. നഷ്ടപ്പെട്ടു പോയ പല നല്ല നിമിഷങ്ങളുടെയും ഒരു ഓർമ്മക്കുറിപ്പ്, ബാല്യത്തിൻ്റെ സുരക്ഷിതത്വം, കളിചിരികൾ, നല്ല സൗഹൃദത്തിൻ്റെ ഇണക്കങ്ങൾ പിണക്കങ്ങൾ, സ്വന്തം ലക്ഷ്യത്തിലേക്കുള്ള കുറേ യാത്രകൾ, അങ്ങനെ അങ്ങനെ പലതും. കാലയളവിൽ നാം പോലും പ്രതീക്ഷിക്കാതെ നമ്മിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേർന്നു. പുതിയ പുതിയ ജോലികൾ, ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, അങ്ങനെ അങ്ങനെ പലതും. ജീവിതത്തിൽ എന്തൊക്കെയോ ആവണമെന്ന് ആഗ്രഹിച്ചു, അതൊന്നും ആവാതെ പോയതിൻ്റെ നഷ്ടബോധം, ആഗ്രഹിച്ചതൊന്നും നേടാൻ പറ്റാത്തതിൻ്റെ കുറേ വേദനകൾ, ആസ്വദിക്കാനാവാത്ത കുറേ യാത്രകൾ, ആർക്കോ എന്തിനൊക്കെയോ വേണ്ടി യന്ത്രം പോലെ ജീവിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ. ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത എപ്പോഴൊക്കെയോ നഷ്ടപ്പെട്ടു പോയ കുറേ നല്ല നിമിഷത്തിൻ്റെ ഓർമ്മകളാണ്. എങ്കിലും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുക പുതിയ പുതിയ പ്രതീക്ഷകളോടെ. പൊഴിയുന്ന ഓരോ ദിനവും തിരിച്ചു കിട്ടാത്ത ഓരോ നിമിഷവും മനസ്സിൽ ഒരു കനലായി മാറുമ്പോൾ നാളെ എവിടെയോ കുറേ നല്ല ദിനങ്ങൾ നമുക്കായി കാത്തിരിപ്പുണ്ടാകും. ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നേറാം. പൊഴിയുന്ന ഓരോ ഇലയിലും പൂവിതളിലും ഞാനും ഉണ്ടാകും നിങ്ങൾക്കൊപ്പം, ഇനിയും കൂടുതൽ തളിർക്കാനും വീണ്ടും വീണ്ടും പൂവിടാനും. നന്ദി. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.